ഹായ്, ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇലക്ട്രിക് ഡൈപോൾ റേഡിയേഷൻ ആണ്. ഒരു സ്റ്റേഷണറി ചാർജ് ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കൂളംബ്സ് ലോ അനുസരിച്ച് ഒരു പോയിന്റ് ചാർജ് ക്യൂ ഉണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് 1/4πε0 ക്യൂ ബൈ ആർ സ്ക്വയർ ആർ ക്യാപ് ആണ്. ഇഫ് വി ഹാവ് എ കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ദെൻ ദ ഇലക്ട്രിക് ഫീൽഡ് ഈസ് 1/4πε0 ഇന്റഗ്രൽ റോ ഓഫ് ആർ പ്രൈം ഡി ടൌ പ്രൈം ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ ആർ ക്യാപ്. അതുപോലെ ഒരു സ്റ്റഡി കറണ്ട് മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യും. സ്റ്റഡി കറണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ഫ്ലോ ഓഫ് ചാർജസ് വിത്തൌട്ട് എനി പൈലിംഗ് അപ്പ് ഓഫ് ചാർജസ് എനിവെയർ. ഓക്കെ, സോ ദാറ്റ് വിൽ പ്രൊഡ്യൂസ് എ മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് അക്കോർഡിംഗ് ടു ബയോട്ട് സാവേർട്സ് ലോ എ കറണ്ട് എലമെന്റ് ഐഡിയൽ പ്രൊഡ്യൂസ് എ മാഗ്നറ്റിക് ഫീൽഡ് μ0/4π ഐഡിയൽ ക്രോസ് ആർ ക്യാപ് ബൈ ആർ സ്ക്വയർ. ഇഫ് യു ഹാവ് എ വോളിയം ചാർജ് സോറി വോളിയം കറണ്ട് ദെൻ ബി ഈസ് μ0/4π ഇന്റഗ്രൽ ജെ ഡി ടൌ പ്രൈം ക്രോസ് ആർ ക്യാപ് ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. Now, this is about stationary charge and steady currents. Now, if you have an accelerated charge or a non-steady currents, then that will produce a time-varying electric field and magnetic field, which can propagate in space with velocity v is equal to 1 by root mu epsilon, where mu is the permeability of material and epsilon is permittivity of the material. So, when there is an accelerated charge or a non-steady current, the energy will be transported out to infinity irreversibly in the form of electromagnetic waves. And this is called radiation. The accelerated charges produce electric and magnetic fields which can transport energy irreversibly out to infinity. Okay. Now, consider a localized charge at the origin, okay, which is a non-steady or a time-varying charge. It is at t equal to t0 at origin. What is the power radiated by this charge? To calculate that power radiated at time t0, what we can do is at time t equal to t0, it will produce an electromagnetic wave, and that electromagnetic wave will propagate to infinity with a velocity c. So it will reach the surface of a sphere after a time t0 plus r by c. After a time t0 plus r by c, it will reach the surface of a sphere of radius r. If we can calculate the surface integral of S. What is S? It is the amount of energy flows per unit area per unit time. So, power is actually energy flowing per unit time. S is energy flowing per unit time per unit area. So, if you multiply it with an area, that will give you energy flows out per unit time. If you integrate this over the surface of a sphere, you will get the total energy radiated per unit time. And if you want to calculate the energy radiated to infinity, then just make your radius r tends to infinity. So this integral, if you evaluated in the limit r tends to infinity, that will give you the power radiated. If you want to calculate the power radiated at t0, you want to calculate this quantity at a later time, t0 plus r by c, because that much time it will take that radiation to reach the surface of this sphere. Then finally, you make that r tends to infinity, then you will get the energy that transported to infinity. This is the procedure. So our aim is to find the electric field and magnetic field due to this charge distribution. Then you can calculate this E cross B divided by μ0 pointing vector, then take the dot product area element, then integrate over the area, then finally make this radius tends to infinity. That will give you the power radiated at time t equal to t0. Now, I'll make a few comments here about pointing vector. Pointing vector S is actually E cross B. If you have this S dot dA,
for calculating the power, you have to calculate S dot dA. In this, dA, area element is always proportional to distance square. Here, for a sphere, the area element is r square sine theta d phi. Or surface area of the sphere is 4 pi r square. So, there is a dependence of r square. S dot dA, if S has a dependence of 1 by r square, then S dot dA will be independent of r. And r tends to infinity will not affect this. You will get a finite quantity. But what happens if there is a dependence of 1 by r cube or 1 by r raised to 4, something like that? Then this S dot dA will have a dependence of 1 by r or 1 by r square. Because S has dependence of 1 by r raised to 4, dA has dependence of r square. So this product will have a dependence of 1 by r square. Then in the limit r tends to infinity, this will vanish. So any dependence greater than 1 by r square will make this quantity go to 0. So the maximum r dependence. Now if the dependence is less than 1 by r square, then this will go to infinity. So for get a finite power, the pointing vector should have an r dependence of 1 by r square. For that, both electric field and magnetic field should have a dependence of 1 by r each. Then their product will have a dependence of 1 by r square. That is the idea. Now, for Coulomb field, we already seen that Coulomb field, there is a dependence of 1 by r square. Biot-Savart's magnetic field, there is a dependence of 1 by r square. So, steady currents and stationary charges produce fields which vary as 1 by r square. Then pointing vector will go like 1 by r raised to 4, then power radiated will be 0. Because S dot dA will make a 1 by r square and r tends to infinity, that will vanish. Therefore, the steady currents or static sources do not radiate. Okay? Now, we know that for non-static case, Jefimenko's equations will give electric field and magnetic field, and those equations are respectively E equal to 1 by 4 pi epsilon 0 rho by r square r cap plus rho dot is d rho by dt by rc r cap plus j dot by c square r d tau prime. That is, there are terms which contains 1 by r. The first term contains 1 by r square, the second and third term contains 1 by r. Similarly, for magnetic field, there is a term containing 1 by r square and there is a term 1 by r. So, in the limit r tends to infinity, these terms can be neglected and you have the term which go like 1 by r. So, if you take the product of E and B by keeping only these 1 by r terms, your pointing vector will have 1 by r square dependence, then S dot dA will be independent of r and integration will get a finite power radiator. So, this is the idea. We will take only the terms which are proportional to 1 by r from E and B. Then we will find the point vector and the area over the sphere. So, integration over the sphere will give you our radiator. Coming to electric dipole radiation, a dipole is two equal and opposite charges separated by a small vector distance. The dipole moment P is one of the charge into vector distance between the two charges. Vector distance, what I mean? It is the vector distance from negative to positive charge. That distance has a direction from negative to positive charge. So, dipole moment is also directed from negative to positive charge. Now, if you have an oscillating dipole, that is a dipole moment varies sinusoidally, that can be achieved by two ways. One is by varying Q sinusoidally or by varying D sinusoidally. What is the meaning of varying D sinusoidally? You have two charges, Q and minus Q. They are connected by a spring. If this spring compresses and stretches, then the distance D will vary sinusoidally. That will make a oscillating dipole. The other possibility is you have a plus charge and a minus charge. The distance between them is fixed, but this plus charge and minus charge will vary sinusoidally. That is, this Q can be written as Q0 cos omega t at any time t.
As t varies, this q will vary sinusoidally, keeping the distance constant. The mathematical procedure is simple for this second case, that is keeping d constant. So we will follow that procedure. But if you consider the case with d varying, that will also end up in the same final result. Okay, but now we will consider the case in which q is varying sinusoidally. And this we can consider this as two metallic spheres, one with charge plus q at an instant, and the same instant the second metallic sphere will have a charge minus q. These two are connected by a conducting wire, okay, and these charges are moves back and forth along this wire. At any instant, this sphere will have a charge q0 cos omega t. As time goes, its charge varies. Now, the dipole moment is charge into distance. So, q0 cos omega t into d. q0d you can consider it as p0, the maximum value of dipole moment cos omega t z cap. Z cap is the direction of dipole moment. It is from negative to positive charge. Now, we have the definition of retarded potential because this charge is not constant, it is time varying. So, the potential at P due to this charge, the potential at P at time t is the effect of the charge at an earlier time t minus r plus by c, and at an earlier time t minus r minus by c of this charge. P എന്നുള്ള പോയിന്റിൽ ഈ ചാർജ് ഒരു പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഈ ചാർജ് ഒരു പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പോയിന്റിലത്തെ പൊട്ടൻഷ്യൽ ടി സമയത്താണ് ഇവാലുവേറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ചാർജ് ടി മൈനസ് ആർ പ്ലസ് ബൈ സി മുന്നേ ഉണ്ടായിരുന്ന ഇതിന്റെ സ്റ്റേറ്റ് ആണ് ഇവിടുത്തെ പൊട്ടൻഷ്യലിന്റെ, ടി സമയത്തുള്ള പൊട്ടൻഷ്യലിന്റെ കാരണം. അതുപോലെ മൈനസ് ക്യൂ ചാർജിന്റെ ടി മൈനസ് ആർ മൈനസ് ബൈ സി സമയത്തുള്ള വാല്യൂ ആണ് ഇവിടുത്തെ ടി സമയത്തുള്ള പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് വി ഓഫ് ആർ ടി, ഈ ടി എന്ന് പറയുന്ന സമയം പൊട്ടൻഷ്യൽ, പ്ലസ് ചാർജിന്റെ ടി മൈനസ് ആർ പ്ലസ് ബൈ സി മുന്നേയുള്ള സ്റ്റേറ്റ് ആണ് തീരുമാനിക്കുന്നത്. അതുപോലെ മൈനസ് ചാർജിന്റെ ടി മൈനസ് ആർ മൈനസ് ബൈ സി മുന്നേ, ഡിസ്റ്റൻസസ് റെസ്പെക്റ്റീവ്ലി ആർ പ്ലസും ആർ മൈനസ്. ഇപ്പൊ രണ്ടാമത്തെ മൈനസ് വന്നത് മൈനസ് ചാർജ് ആയതുകൊണ്ട്. സോ ടോട്ടൽ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എഴുതാം, ദിസ് ഈസ് റിട്ടയർഡ് പൊട്ടൻഷ്യൽ. ഓക്കെ, ദാറ്റ് വി ഡിസ്കസ്ഡ് ഇൻ ദി പ്രീവിയസ് ലെക്ചേഴ്സ്. കോൾ ദിസ് ആസ് ഇക്വേഷൻ ടു. ഇനി എനിക്ക് വേണ്ടത് എന്താണ് ഈ ആർ പ്ലസിന്റെ വാല്യൂ, എന്താണ് ഈ ആർ മൈനസിന്റെ വാല്യൂ, അതുപോലെ വൺ ബൈ ആർ പ്ലസ് എത്ര, വൺ ബൈ ആർ മൈനസ് എത്ര. അതിന് ജസ്റ്റ് ട്രിഗണോമെട്രി മതി. ഇത് ഇവിടെ കൊസൈനിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി ട്രയാംഗിൾസ് ഉണ്ട്. എന്താണ് കൊസൈനിലും? ഒരു ട്രയാംഗിൾ മൂന്ന് സൈഡ് എ ബി സി, ആംഗിൾസ് എക്ക് ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ സ്മോൾ എ, ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിൾ സ്മോൾ ബി, സിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിൾ സ്മോൾ സി ആണെങ്കിൽ, ഇതിൽ ഏതെങ്കിലും ഒരു സൈഡിന്റെ ലെങ്ത്, സേ ഫോർ എക്സാമ്പിൾ മോഡ് എ ഈസ് സ്ക്വയർ റൂട്ട് ഓഫ് അടുത്ത രണ്ട് സൈഡിന് ലെങ്തിന്റെ സ്ക്വയർ, ബി സ്ക്വയർ പ്ലസ് സി സ്ക്വയർ മൈനസ് ടു ബി സി കോസ് ഓഫ് ആംഗിൾ ബിറ്റ്വീൻ ബി ആൻഡ് സി, അല്ലെങ്കിൽ എക്ക് ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ. സോ മോഡുലസ് ഓഫ് എ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് ബി സ്ക്വയർ പ്ലസ് സി സ്ക്വയർ മൈനസ് ടു ബി സി കോസ് എ. സിമിലർലി ബാക്കി രണ്ട് സൈഡിന്റെ ഏത് സൈഡ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ലോ അപ്ലൈ ചെയ്യാം, ദിസ് ഈസ് കൊസൈൻ ലോ. ഇവിടെ അത് അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് ട്രയാംഗിളിന് ശ്രദ്ധിക്കുക, ഇവിടെ ആർ പ്ലസ് എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ട് ഓഫ് ആർ സ്ക്വയർ, ഈ ആർ എന്ന് പറയുന്നത് സെന്റർ എന്നുള്ള ഡൈപോളിന്റെ സെന്റർ എന്നുള്ള ഡിസ്റ്റൻസ്, ആർ സ്ക്വയർ പ്ലസ് ഡി ബൈ ടു ഹോൾ സ്ക്വയർ മൈനസ് ടു ഡി ബൈ ടു ഇൻറ്റു ആർ കോസ് ഓഫ് ആംഗിൾ ബിറ്റ്വീൻ ദിസ് ടു തീറ്റ. അതാണ് നമ്മൾ ഇവിടെ ആർ പ്ലസ് ഇക്വേഷൻ എഴുതിയിരിക്കുന്നത്. സിമിലർലി ആർ മൈനസ്, ആർ മൈനസ് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇതാണ് ആർ മൈനസ്, ഈ ട്രയാംഗിൾ ആണ് കൺസിഡർ ചെയ്യുന്നത്. സോ അഗെയിൻ ആർ സ്ക്വയർ പ്ലസ് ഡി ബൈ ടു സ്ക്വയർ മൈനസ് ടു ഡി ബൈ ടു ഇൻറ്റു ആർ ഇൻറ്റു കോസ്, ഏതാണ് ആംഗിൾ, ഈ ട്രയാംഗിളിലെ ഈ ആംഗിൾ എന്ന് പറയുന്നത് വൺ എയ്റ്റി മൈനസ് തീറ്റ ആണ്, വൺ എയ്റ്റി മൈനസ് തീറ്റ. സോ കോസ് വൺ എയ്റ്റി മൈനസ് തീറ്റ, കോസ് വൺ എയ്റ്റി മൈനസ് തീറ്റ മൈനസ് കോസ് തീറ്റ ആണ്. അതിവിടെ സബ്സ്റ്റിറ്റ് ചെയ്യുമ്പോൾ നടുക്കുള്ള സൈൻ പ്ലസ് ആവും, നടുക്കുള്ള സൈൻ പ്ലസ് ആവും, ടു ടു വെട്ടിപ്പോയി. അപ്പൊ ആർ പ്ലസ് കിട്ടി, നടുക്കത്തെ സൈൻ മൈനസ് ആണ്, ആർ മൈനസ് കിട്ടി, നടുക്കത്തെ സൈൻ പ്ലസ് ആണ്. അതോർക്ക്. ഇനി ഞാൻ ഈ ഡെറിവേഷനിൽ ത്രൂ ഔട്ട് എനിക്ക് ചില അപ്രോക്സിമേഷൻസ് ഉണ്ട്, അതിൽ പെർഫെക്റ്റ് ഡൈപോൾ അപ്രോക്സിമേഷൻ, റേഡിയേഷൻ സോൺ എന്നൊക്കെ വിളിക്കാം. പെർഫെക്റ്റ് ഡൈപോൾ അപ്രോക്സിമേഷൻ എന്ന് പറഞ്ഞാൽ ഡൈപോളിൻ്റെ സൈസ് വളരെ ചെറുതാണ് കമ്പയർഡ് ടു വേവ് ലെങ്ത് ഓഫ് ലൈറ്റ് ഓർ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആൻഡ് ദ ഡിസ്റ്റൻസ് വി ആർ കൺസിഡറിങ്. നമ്മൾ റേഡിയേഷൻ ആണ് കൺസിഡർ ചെയ്യുന്നത്, നമ്മൾ ഇൻഫിനിറ്റിയിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് പോകുന്ന എനർജിയാണ് പറയുന്നത്. സോ ആർ ഈസ് വെരി മച്ച് ലാർജ്.
സി ബൈ ഒമേഗ എന്ന് പറയുന്നത് വേവ് ലെങ്ത് ആണ്, നമ്മുടെ ഇലക്ട്രോമാഗ്നറ്റിക് വേവിന്റെ വേവ് ലെങ്ത്. അപ്പോൾ മൂന്ന് പാരാമീറ്റേഴ്സ്, ഒന്ന് ഡൈപോളിന്റെ ചാർജ് സെപ്പറേഷൻ, രണ്ട് ഇലക്ട്രോമാഗ്നറ്റിക് വേവിന്റെ വേവ് ലെങ്ത്, മൂന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഡിസ്റ്റൻസ്, ആ പോയിന്റിലേക്കുള്ള ദൂരം. ഇവർ തമ്മിൽ ഈ രീതിയിലാണ് റിലേഷൻ. ഡൈപോളിന്റെ ലെങ്ത് വെരി മച്ച് സ്മോൾ കമ്പയർഡ് ടു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് വേവ് ലെങ്ത്, വിച്ച് ഈസ് വെരി സ്മോൾ കമ്പയർഡ് ടു ദ ഡിസ്റ്റൻസ്. അപ്പൊ ഇങ്ങനെ ഒരു അപ്രോക്സിമേഷൻ എടുത്തിട്ടാണ് ഇത് നമ്മൾ ഇതിന്റെ ഈ ഡെറിവേഷന്റെ പല പോയിന്റിൽ യൂസ് ചെയ്യും. ഞാൻ ആദ്യത്തെ അപ്രോക്സിമേഷൻ ഇവിടെ യൂസ് ചെയ്യാണ്, ഡി ഈസ് വെരി മച്ച് ലെസ് ദാൻ ആർ. നേരിട്ട് ഇവർ തമ്മിലാണ്, ഒന്നും മൂന്നും തമ്മിൽ ഡി വെരി മച്ച് ലെസ് ദാൻ ആർ എന്നുള്ളതാണ് ആദ്യം എടുക്കുന്ന അപ്രോക്സിമേഷൻ. അതിൽ എനിക്ക് ഈ ഡി സ്ക്വയർ ബൈ ഫോർ അങ്ങനെ നെഗ്ലക്ട് ചെയ്യാം, കാരണം ഡി വളരെ ചെറുതാണെങ്കിൽ ഈ ആർ സ്ക്വയറുമായിട്ടും ആറുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ടൈം നെഗ്ലക്ട് ചെയ്യാം. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ആർ പ്ലസ് സിംപ്ലി റൂട്ട് ഓഫ് ആർ സ്ക്വയർ മൈനസ് ആർ ഡി കോസ് തീറ്റ എന്നാവും. ഇതിൽ നിന്ന് ആർ സ്ക്വയർ പുറത്തെടുത്തു, ആ റൂട്ടിന് പുറത്ത് വരുമ്പോൾ ആർ ആവും. ആദ്യത്തെ ടൈമിൽ പിന്നെ വൺ ഉണ്ട് മൈനസ്, ഈ ടൈമിൽ ബൈ അടിയിൽ ആറ് വരും, ഡി ബൈ ആർ കോസ് തീറ്റ. റൂട്ട് എന്ന് പറഞ്ഞാൽ ഹോൾ റേസ്ഡ് ടു ഹാഫ് ആണ്. പിന്നെ എനിക്ക് ബൈനോമിയൽ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, വൺ പ്ലസ് എക്സ് റേസ് ടു എൻ, ഇറ്റ് ഈസ് വൺ പ്ലസ് എൻ എക്സ് പ്ലസ് എക്സെട്ര എക്സെട്ര അപ് ടു ഇൻഫിനിറ്റ്. പക്ഷേ ഇഫ് എക്സ് ഈസ് വെരി സ്മോൾ, വി ക്യാൻ നെഗ്ലക്ട് ടേംസ് ഓഫ് ദി ഓർഡർ എക്സ് സ്ക്വയർ. എക്സ് ചെറുതാണെങ്കിൽ എക്സ് സ്ക്വയർ മുതലുള്ള ടേംസ് നെഗ്ലക്ട് ചെയ്യാം, വൺ പ്ലസ് എൻ എക്സ് മാത്രം റീറ്റെയിൻ ചെയ്താൽ മതിയാവും. അങ്ങനെ ഇവിടെ എൻ ഹാഫ് ആയതുകൊണ്ട് വൺ, ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് മൈനസ് ഡി ബൈ ആർ കോസ് തീറ്റ ആണ്, സോ ദാറ്റ് ബിക്കംസ് വൺ മൈനസ് ഡി ബൈ ടു ആർ കോസ് തീറ്റ. മനസ്സിലായല്ലോ, എൻ ഹാഫ് എന്ന് കൊടുത്തു. ഓക്കെ, എക്സിന്റെ സ്ഥാനത്ത് മൈനസ് ഡി ബൈ ആർ കോസ് തീറ്റ, അങ്ങനെയാണ് ഈ ടൈം കിട്ടിയത്. അതുപോലെ ആർ മൈനസിന് ഇതേപോലെ തന്നെ ആർ സ്ക്വയർ പുറത്തെടുക്കുക, വൺ പ്ലസ് ഡി ബൈ ആർ കോസ് തീറ്റ റേസ് ടു ഹാഫ് ഉണ്ടാവും. എഗെയിൻ ബൈനോമിയൽ എക്സ്പാൻഷൻ, വൺ പ്ലസ് ഡി ബൈ ടു ആർ കോസ് തീറ്റ. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ അപ്രോക്സിമേറ്റ്ലി നേടുന്നുള്ളൂ, നോട്ട് എക്സാക്ട്ലി. ഓക്കെ, അപ്രോക്സിമേറ്റ്. ഇനി വൺ ബൈ ആർ പ്ലസ്, ഈ ഒരു എഴുതിയ സാധനത്തിന്റെ വൺ ഡിവൈഡഡ് ബൈ എടുക്കുമ്പോൾ ഇവിടെ റേസ് ടു, ഈ ആറിന്റെ ഡിവൈഡഡ് ബൈ എടുത്താൽ വൺ ബൈ ആർ, ഇത് റേസ് ടു മൈനസ് വൺ ഒരു, വീണ്ടും ഒരു ബൈനോമിയൽ എക്സ്പാൻഷൻ എടുക്കുമ്പോൾ ഇത് പ്ലസ് വൺ ആവും, വൺ പ്ലസ് ഡി ബൈ ടു ആർ പ്ലസ് ഇവിടെ പ്ലസ് വരും. മനസ്സിലാവുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഇതിനെ ഇൻവേഴ്സ് എടുക്കുമ്പോൾ ഇവിടെ മൈനസ് ഹാഫ് ആവും, ആ മൈനസ് ഹാഫ് താഴത്തേക്ക് വരുമ്പോൾ ഈ സൈൻ പ്ലസ് ആവും. സോ വൺ ബൈ ആർ പ്ലസിന്റെ നടുക്ക് പ്ലസ് ആണ്, വൺ ബൈ ആർ മൈനസ് എടുക്കുമ്പോൾ നടുക്ക് മൈനസ് വരും. ഓക്കെ, ഇത്രയും മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി, വൺ മൈനസ് എക്സ് റേസ് ടു മൈനസ് വൺ എന്നുള്ളത് വൺ പ്ലസ് എക്സ് എന്നുള്ളതാണ് ബൈനോമിയൽ എക്സ്പാൻഷൻ തന്നെ. വൺ മൈനസ് എക്സ് റേസ് ടു മൈനസ് വൺ എന്നുള്ളതിനെ വൺ പ്ലസ് എക്സ് എന്നെഴുതാം, അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ റെസിപ്രോക്കൽ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം. അപ്പോൾ എനിക്ക് വൺ ബൈ ആർ പ്ലസ് കിട്ടി, വൺ ബൈ ആർ മൈനസ് കിട്ടി, ഇവിടെ ആർ പ്ലസ് ആർ മൈനസും കിട്ടി. ഇനി എന്താ ചെയ്യുന്നത്? എനിക്ക് വേണ്ടത് കോസ് ഒമേഗ ടി മൈനസ് ആർ പ്ലസ് ബൈ സി എന്നൊരു സാധനം എനിക്ക് പൊട്ടൻഷ്യലിൻ്റെ ഇക്വേഷനിൽ കിടക്കുന്നത്, അതിനാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കോസ് ഒമേഗ ടി മൈനസ് ആർ പ്ലസിൻ്റെ വാല്യൂ തൊട്ട് മുന്നേ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, ആ വാല്യൂ എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഓക്കെ, എന്താണ് ആർ പ്ലസിൻ്റെ വാല്യൂ? ഇതാ, ഈ ആർ ഇങ്ങോട്ട് ഗുണിച്ചാൽ ആർ മൈനസ് ഡി ബൈ ടു കോസ് തീറ്റ, ആ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇതിനെ കോസ് ഒമേഗ ടി മൈനസ് ഒമേഗ ആർ ബൈ സി, ഇത്രയും സാധനം ആദ്യം എഴുതി, ബാക്കിയുള്ള മൈനസ് മൈനസ് പ്ലസ് ആയത് ഈ ഒമേഗയും കൂടെ ചേർത്ത് ഒമേഗ ഡി ബൈ ടു സി കോസ് തീറ്റ എന്നുള്ളത് രണ്ടാമത്. ഇതിനെ കോസ് എ പ്ലസ് ബി എന്ന് എഴുതാം. വാട്ട് ഈസ് കോസ് എ പ്ലസ് ബി? കോസ് എ പ്ലസ് ബി ഈസ് കോസ് എ കോസ് ബി മൈനസ് സൈൻ എ സൈൻ ബി. എയുടെ സ്ഥാനത്ത് ഒമേഗ ടി മൈനസ് ഒമേഗ ആർ ബൈ സി, ബിയുടെ സ്ഥാനത്ത് ഒമേഗ ഡി ബൈ ടു സി കോസ് തീറ്റ. ആ എക്സ്പ്രഷനിൽ അപ്ലൈ ചെയ്തു. ഇനി ഞാൻ എൻ്റെ രണ്ടാമത്തെ അപ്രോക്സിമേഷൻ എടുക്കാം. അതൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെയാണ്, ഡി ലെസ് ദാൻ സി ബൈ ഒമേഗ, ഡി ലെസ് ദാൻ സി ബൈ ഒമേഗ എന്ന് പറഞ്ഞാൽ ഒമേഗ ഡി ബൈ സി ലെസ് ദാൻ വൺ. ഒമേഗ ഡി ബൈ സി വളരെ ചെറുതാണെങ്കിൽ ഈ ബ്രാക്കറ്റിലുള്ള ടൈം വളരെ ചെറുതാണ്, കോസിന്റെ ആംഗിൾ വളരെ ചെറുതാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി വൺ എന്ന് എടുക്കാം. കാരണം കോസ് സീറോ വൺ ആണ്, എക്സാക്ട്ലി വൺ ആണ്, ആംഗിൾ ചെറുതാവുന്നതിനനുസരിച്ച് കോസിന്റെ വാല്യൂ വണ്ണിലേക്ക് അപ്രോച്ച് ചെയ്യും. അപ്പൊ ഈ ഒമേഗ ഡി ബൈ സി വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഈ ബ്രാക്കറ്റിലുള്ള ക്വാണ്ടിറ്റി വളരെ ചെറുതാണ്, അപ്പൊ എനിക്ക് വൺ എന്ന് എടുക്കാം. സൈൻ തീറ്റ അപ്രോക്സിമേറ്റ്ലി തീറ്റയാണ്, തീറ്റ ചെറുതാവുമ്പോൾ. അപ്പോൾ സൈനിന്റെ ബ്രാക്കറ്റിലുള്ള ക്വാണ്ടിറ്റി വളരെ ചെറുതായതുകൊണ്ട് എനിക്കതിനെ ഇങ്ങനെ എഴുതാം, ഒമേഗ ഡി ബൈ ടു സി കോസ് തീറ്റ. ഇത് രണ്ടും മുകളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ കോസ് ഒമേഗ ടി മൈനസ് ആർ പ്ലസ് ബൈ സി എന്നുള്ളത് ഇങ്ങനെ കിട്ടും. ഈ ടൈം വണ്ണായി, ഇത് മാത്രം എഴുതിയാൽ മതി. ഇവിടുത്തെ രണ്ടാമത്തെ ടൈമിന് ഈ ഒമേഗ ഡി ബൈ ടു സി കോസ് തീറ്റ മാത്രം എഴുതിയാൽ മതി. ഇത് ആർ പ്ലസ് ബൈ സി, അതേപോലെ കോസ് ഒമേഗ ടി മൈനസ് ആർ മൈനസ് ബി
by c ചെയ്യുമ്പോൾ ആർ മൈനസ് വരുമ്പോൾ ആകെയുള്ള വ്യത്യാസം ഇവിടെ ആർ പ്ലസ് ഡി ബൈ ടു കോസ് തീറ്റ ആവും. അപ്പോൾ ഇവിടെ മൈനസ് വരും, ഇത് പ്ലസ് ആവും, ഇവിടെ പ്ലസ് വരും. ഓക്കെ, സെയിം പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ആകെയുള്ള ഒരു വ്യത്യാസം നടുക്കുള്ള മൈനസ് മാറി പ്ലസ് ആവും. അപ്പോൾ കോസ് ഒമേഗ ടി മൈനസ് ഒമേഗ ആർ ബൈ സി പ്ലസ്. ഇത് ഇക്വേഷൻ നമ്പർ ഫൈവ്, കോസിന്റെ വാല്യൂ ഉള്ളത്. അതുപോലെ വൺ ഡിവൈഡഡ് ബൈ ഉള്ളത് ഇക്വേഷൻ നമ്പർ ഫോർ. ഇത് രണ്ടും കൂടെ എടുത്ത് ഈ ടൂവിൽ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. വൺ ബൈ ആർ പ്ലസിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, വൺ ബൈ ആർ മൈനസിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, കോസ് ഒമേഗ ടി മൈനസ് ആർ പ്ലസ് ബൈ സിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, കോസ് ഒമേഗ ടി മൈനസ് ആർ മൈനസ് ബൈ സിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതാണ് ഞാൻ അടുത്ത സ്റ്റെപ്പിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാണ് എൻ്റെ കോസ് ഒമേഗ ടി മൈനസ് ആർ പ്ലസ് ബൈ സി, ഇതാണ് എൻ്റെ വൺ ബൈ ആർ പ്ലസ് മൈനസ്, ഇതാണ് എൻ്റെ കോസ് ഒമേഗ ടി മൈനസ് ആർ മൈനസ് ബൈ സി, ഇതാണ് എൻ്റെ വൺ ബൈ ആർ. ആ അവിടെ നിന്നുള്ള വാല്യൂസ് അതേപടി എടുത്ത് ഇവിടെ എഴുതുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി എനിക്കിത് മൾട്ടിപ്ലൈ ചെയ്യണം. ആദ്യം ഞാൻ ഈ ആദ്യത്തെ ടേമിനെ ഇവിടുത്തെ വൺ ബൈ ആർ കൊണ്ട് ഗുണിക്കണം, ആദ്യത്തെ ടേമിനെ ഇവിടുത്തെ ഈ രണ്ടാമത്തെ ടേം കൊണ്ട് ഗുണിക്കണം, ഈ ടേമിനെ വൺ ബൈ ആർ കൊണ്ട് ഗുണിക്കണം, ഈ ടേമിനെ ഇതുകൊണ്ട്, നാല് ടേംസ്. അതാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് ടേംസ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം ജസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതിയിരിക്കുകയാണ് ഞാനിവിടെ. അതുപോലെ മൈനസ് ഇട്ടിട്ട് രണ്ടാമത്തത് ഇതേ ഇൻറ്റു ഇത്, ഇതേ ഇൻറ്റു ലാസ്റ്റത്തെ ടേം ഒമേഗ ഡി ബൈ ടു സിയുടെ ടൈം ഇൻറ്റു വൺ ബൈ ആർ, ഒമേഗ ഡി ബൈ ടു സിയുടെ ടൈം ഇൻറ്റു മൈനസ് ഡി ബൈ ടു ആർ സ്ക്വയർ. ഇവിടെ നാല് ടോട്ടൽ എട്ട് ടേംസ് ഉണ്ടാവും. ഈ എട്ട് ടേം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് അനലൈസ് ചെയ്താൽ ആദ്യത്തെ കോസ് ഒമേഗ ടിയുടെ ടേം ഇതിൻ്റെ അതേപോലെ ഒരു മൈനസ് ടേം പിന്നെ വരുന്നുണ്ടാവും. ഇത് രണ്ടും വെട്ടിപ്പോകും, ഇത് രണ്ടും വെട്ടിപ്പോകും. പിന്നെ ഒമേഗ ഡി സ്ക്വയർ ബൈ ഫോർ, ഇത് ഒരു മൈനസ് ടേം ഉണ്ട്, ഇവിടെ അതേപോലെ ഒരു പ്ലസ് ടേം ഉണ്ട്, ഇതും വെട്ടിപ്പോകും. ഇനിയുള്ള ടേംസ് നോക്കിക്കഴിഞ്ഞാൽ, ഇനിയുള്ള ടേംസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡി ബൈ ടു ആർ സ്ക്വയറിൻ്റെ ഒരു ടേം ഉണ്ട്, അതേപോലെ പ്ലസ് ഡി ബൈ ടു ആർ സ്ക്വയർ സെയിം ടൈം രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ ഡി ബൈ ആർ സ്ക്വയർ എന്നുള്ള ടൈം വരും, ഡി ബൈ ആർ സ്ക്വയർ എന്നുള്ള ടൈം. ടു അങ്ങ് പോകും, വൺ ബൈ ടു വൺ ബൈ ടു വൺ ആവും, ഡി ബൈ ആർ സ്ക്വയറിൻ്റെ ടൈം. അതാണ് ഇവിടേക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിൽ പക്ഷേ ഞാൻ ഒരു ഡി ബൈ ആർ പുറത്തെടുത്തു, ഡി ബൈ ആർ പുറത്തെടുത്താൽ പിന്നെ ബാക്കി എന്താ ഉള്ളത് ഇവിടെ, വൺ ബൈ ആർ കോസ് ഒമേഗ ടി മൈനസ് ഒമേഗ ആർ ബൈ സി. കോസ് തീറ്റയും പുറത്തെടുത്തു, ഡി ബൈ ആർ കോസ് തീറ്റ ഇവിടെ പുറത്ത് വരുമ്പോൾ ക്യൂ സീറോ ഡി എന്ന് പറയുന്നത് പി സീറോ ആയി, കോസ് തീറ്റ പുറത്തെഴുതി, അടിയിൽ ഒരു ആർ ഉള്ളത്. അപ്പോൾ ഈ രണ്ട് ടേമും കൂടെ ആഡ് ചെയ്തതിൽ നിന്ന് ഡി കോസ് തീറ്റ ബൈ ആർ പുറത്തെടുത്ത് ബാക്കിയുള്ളതാണിത്. ഇനി ഈ രണ്ട് ടേമും കൂടെ ആഡ് ചെയ്താൽ എന്താ വരിക, ഇവിടെ ഒരു മൈനസ് ഒമേഗ ഡി ബൈ ടു സി ആർ എന്നുള്ള ടേം ഉണ്ട്, ഇതിനകത്ത് ഒരു മൈനസ് വന്നിട്ടുണ്ട്, ദിസ് വിൽ ഓൾസോ ബി നെഗറ്റീവ്, ചെക്ക് ചെയ്യാം, ഇത് മൈനസ് ടേം ആയിരിക്കും. ഈ രണ്ട് ടേമുകൾ, ഈ രണ്ട് ടേമുകൾ ഇതും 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 കൂടെ സെയിം ടേമുകളാണ്, മൈനസ് ആണ്. അപ്പോൾ ടു ടൈംസ് വരും. അപ്പോൾ ഈ ഒരു വൺ ബൈ ടു ഒന്ന് പോകും, ബാക്കി എന്താ കിട്ടുക, മൈനസ് ഒമേഗ ഡി ബൈ സി ആർ കോസ് തീറ്റ സൈൻ ഒമേഗ ടി മൈനസ് ഒമേഗ ആർ ബൈ സി. ഇതിലും ഡി കോസ് തീറ്റ ബൈ ആർ പുറത്തേക്ക് എടുത്തു, ബാക്കിയുള്ളത് മൈനസ് ഒമേഗ ബൈ സി സൈൻ ഒമേഗ ടി മൈനസ് ആർ ബൈ സി. ഇങ്ങനെയാണ് എനിക്ക് പൊട്ടൻഷ്യലിൻ്റെ ഇക്വേഷൻ കിട്ടിയത്. ഇവിടെ നമ്മൾ ആറിൻ്റെയും തീറ്റയുടെയും ഡിപ്പെൻഡൻസ് ഉള്ളതുകൊണ്ട് വി ഓഫ് ആർ തീറ്റ ടി എന്നാണ് ഞാൻ പൊട്ടൻഷ്യലിനെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. ഈ പൊട്ടൻഷ്യൽ ശരിയാണോ അല്ലെങ്കിൽ ഒമേഗ സീറോ എടുത്താൽ നമുക്ക് സ്റ്റാറ്റിക് കേസിലേക്ക് കിട്ടുമോ എന്ന് നോക്കാം. ഒമേഗ സീറോ കൊടുത്താൽ ഈ ടൈം മൊത്തത്തിൽ പോകും, ഈ ടൈം വൺ ബൈ ആർ നിൽക്കും. അപ്പോൾ എനിക്ക് പി സീറോ കോസ് തീറ്റ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ആർ സ്ക്വയർ എന്ന് വരും. പി സീറോ കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ അതിനെ എനിക്ക് പി സീറോ ഡോട്ട് ആർ ക്യാപ്പ് എന്ന് എഴുതാം. കാരണം ആ ഫിഗർ ശ്രദ്ധിച്ചാൽ ഇതാണ് പി സീറോയുടെ ഡയറക്ഷൻ, ഇതാണ് ആർ ക്യാപ്പിൻ്റെ ഡയറക്ഷൻ, അതിനിടയ്ക്കുള്ള ആംഗിളാണ് കോസ് തീറ്റ. സോ പി സീറോ ഡോട്ട് ആർ ക്യാപ്പ് ഈസ് നത്തിങ് ബട്ട് പി സീറോ കോസ് തീറ്റ. ഇത് തന്നെയാണ് ഒരു ഡൈപ്പോളിൻ്റെ ആർ ഡിസ്റ്റൻസ് ആകലെ, സെൻറ്ററിൽ നിന്ന് ആർ ഡിസ്റ്റൻസ് ആകലെയുള്ള ഡൈ പൊട്ടൻഷ്യൽ കാണാനുള്ള എക്സ്പ്രഷൻ. ഇത് പ്ലസ് ടു ക്ലാസ്സുകളിലെ തൊട്ടേ പഠിക്കുന്നതാണ്. അപ്പോൾ ഒമേഗ സീറോ ആണെങ്കിൽ ഈ ഇക്വേഷനിലേക്ക് റിഡ്യൂസ് ചെയ്യും. ഇനി ഒമേഗ ഉള്ളപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ ടൈമിനെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല, കാരണം അത് വൺ ബൈ ആർ ഇവിടെ ഓൾറെഡി ഉണ്ട് പുറത്ത്, ഇവിടെ ഒരു വൺ ബൈ ആർ, അത് വൺ ബൈ ആർ സ്ക്വയർ ടൈമാണ്. ഫീൽഡ് പൊട്ടൻഷ്യലിൽ വൺ ബൈ ആർ സ്ക്വയർ ഉണ്ടെങ്കിൽ ഫീൽഡിൽ അതിനേക്കാൾ ആർ ഡിപ്പെൻഡൻസ് കൂടുകയുള്ളൂ. സോ നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് ഫീൽഡിൽ വൺ ബൈ ആർ ഡിപ്പെൻഡൻസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ പൊട്ടൻഷ്യലിലുള്ള ഈ വൺ ബൈ ആർ സ്ക്വയർ ടൈം നമ്മൾ റീട്ടെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അതിനെ എനിക്ക് മൂന്നാമത്തെ അപ്രോക്സിമേഷൻ ആയിട്ട് ഞാൻ പറയുകയാണ്, റേഡിയേഷൻ സോൺ ആർ വളരെ കൂടുതലാണെങ്കിൽ വി ക്യാൻ നെഗ്ലക്ട് ടേംസ് ഓഫ് ദി ഓർഡർ വൺ ബൈ ആർ സ്ക്വയർ. വൺ ബൈ ആറിനെ കമ്പയർ ചെയ്യുമ്പോൾ വൺ ബൈ ആർ സ്ക്വയറിൻ്റെ ടൈം നെഗ്ലക്ട് ചെയ്യാം, ഈ രണ്ടാമത്തെ ടൈം കളഞ്ഞു, ബാക്കി ഈ മൈനസ് ഉണ്ട്. സോ മൈനസ്
പി സീറോ ഒമേഗ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ സി കോസ് തീറ്റ ബൈ ആർ സൈൻ ഒമേഗ ടി മൈനസ് ആർ ബൈ സി ഇക്വേഷൻ നമ്പർ സിക്സ്. ഇതാണ് എൻ്റെ ഫൈനൽ എക്സ്പ്രഷൻ ഫോർ പൊട്ടൻഷ്യൽ. ഇനി എനിക്ക് ഈ സ്കാലാർ പൊട്ടൻഷ്യൽ മാത്രം കൊണ്ട് ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും കണ്ടുപിടിക്കാൻ പറ്റില്ല, വെക്റ്റർ പൊട്ടൻഷ്യലും കൂടെ വേണം, റിട്ടാർഡ് വെക്റ്റർ പൊട്ടൻഷ്യൽ. നോക്കുക, റിട്ടാർഡ് വെക്റ്റർ പൊട്ടൻഷ്യൽ കാണാനായിട്ട് ഞാൻ പറഞ്ഞു രണ്ട് മെറ്റാലിക് സ്ഫിയർ ആണ് ഇതൊന്നും, ചാർജസ് ഇതിന് അക്രോസ് ആയിട്ട് മൂവ് ചെയ്യാണ്. സോ ഇറ്റ് വിൽ പ്രൊഡ്യൂസ് എ കറണ്ട്. അപ്പോൾ ലൈൻ കറണ്ട് ആണ്. വെക്റ്റർ പൊട്ടൻഷ്യൽ കാണാനുള്ള ഇക്വേഷൻ മ്യൂ സീറോ ബൈ ഫോർ പൈ ഇന്റഗ്രൽ ഐ ഡി സെഡ് ഡിവൈഡഡ് ബൈ ആർ. ഈ ഡി സെഡ് എന്നുള്ള വെക്റ്റർ എലമെന്റ് ആണ്, അത് എലോങ് സെഡ് ക്യാപ്പ് ആണ്. എങ്ങനെയാണ് കറണ്ട് കണ്ടുപിടിക്കുക? കറണ്ട് ഈസ് ഡി ക്യൂ ബൈ ഡി ടി. സോ ചാർജ് ക്യൂ കോസ് ഒമേഗ ടി മൈനസ് ആർ ബൈ ക്യൂ കോസ് ഒമേഗ ടി അല്ലേ. ചാർജ് എന്ന് പറയുന്നത് ക്യൂ സീറോ കോസ് ഒമേഗ ടി, ഇതിനെ ഡെറിവേറ്റീവ് എടുക്കുക. അപ്പോൾ കോസിന്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ വരും. പക്ഷേ ടി എന്ന് പറയുന്നത് റിട്ടാർഡ് ടൈമിലും ആണ് എടുക്കുക. നമ്മൾ ഇവിടെ പൊട്ടൻഷ്യൽ അറ്റ് വെക്റ്റർ പൊട്ടൻഷ്യൽ അറ്റ് ടൈം ടി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഡ്യൂ ടു കറണ്ട് അറ്റ് ആൻ ഏർലിയർ ടൈം ടി മൈനസ് ആർ ബൈ സി. അപ്പോൾ ആ ഒരു അസംഷൻ ഇവിടെയും നമ്മൾ എടുക്കണം. ഇപ്പൊ മൈനസ് ക്യൂ സീറോ ഒമേഗ സൈൻ ഒമേഗ ടി മൈനസ് ആർ ബൈ സി എന്ന് കിട്ടും. ഇനി ഈ വാല്യൂ ആണ് നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്, ഈ വാല്യൂ ആണ് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇത് ഇന്റഗ്രേറ്റ് ചെയ്യാൻ നേരം ഈ ആർ എന്ന് പറയുന്നത് ഒരു വേരിയബിൾ ആണ്. ഈ ഒരു എലമെന്റിന്റെ ആർ ഇത്രയാണ്, താഴെ ഒരു എലമെന്റ് എടുത്ത ആറ് മാറി, ഏറ്റവും താഴെ എടുക്കുമ്പോഴേക്ക് ആറ് മാറി. ഈ ഒരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്ന ഓരോ ആറിന്റെയും വാല്യൂ വളരെ വ്യത്യാസമുണ്ട് എന്ന്. പക്ഷേ നമ്മുടെ ഡൈപ്പോൾ അപ്രോക്സിമേഷൻ, പെർഫെക്റ്റ് ഡൈപ്പോൾ അപ്രോക്സിമേഷൻ എന്ന് പറയുന്നതിൽ ഈ ഒരു ദൂരം നമ്മുടെ ആറിനെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. അപ്പം ഞാൻ അതൊരു ഇവിടെ നോക്കുക, ഈ ഒരു ദൂരം ഈ ഡി എന്ന് പറയുന്ന ദൂരം നമ്മുടെ പോയിന്റിലേക്കുള്ള ദൂരത്തിനെ അപേക്ഷിച്ച് വളരെ ചെറുതാണെങ്കിൽ ഈ ഏറ്റവും മുകളിലത്തെ എലമെന്റിൽ നിന്നുള്ള ഡിസ്റ്റൻസും സെന്റർ എന്നുള്ള ഡിസ്റ്റൻസും ഏറ്റവും താഴെ നിന്നുള്ള ഡിസ്റ്റൻസും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്. നമുക്ക് ഇത്ര വ്യത്യാസമേ ഉള്ളൂ. അത് ഈ ഒരു ഫിഗറാ, ഇത്ര ഒന്നും അല്ല ശരിക്കും. ഈ ആർ എന്ന് പറയുന്നതിനെ അപേക്ഷിച്ച് ഡി തീരെ ചെറു, വളരെയധികം ചെറുതാണ്, ഇൻഫിനിറ്റസിമലി സ്മോൾ ആണ്. സോ ഓരോ പോയിന്റിൽ നിന്നുള്ള ഡിസ്റ്റൻസുകൾ തമ്മിലുള്ള വ്യത്യാസം നെഗ്ലിജിബിളി സ്മോൾ ആണ്. ആൻഡ് വി ക്യാൻ ടേക്ക് സിംപ്ലി ആർ ആസ് സ്മോളാർ. സ്മോളാർ എന്താ? സെന്റർ എന്നുള്ള ദൂരം. ഈ റണ്ണിംഗ് ലെറ്റർ ആർ എന്താ? ഓരോ എലമെന്റിൽ നിന്നുള്ള ദൂരം, എല്ലാ എലമെന്റിൽ നിന്നും ഏകദേശം ഉള്ള ദൂരം എന്ന് പറയുന്നത് സെന്റർ എന്നുള്ള ദൂരമാണ് എന്നെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ട്രയാങ്കുലർ ലോ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ സെന്റർ എന്നുള്ള ദൂരം, സെന്റർ എന്നുള്ള ദൂരവും ഈ റണ്ണിംഗ് ലെറ്ററും തമ്മിൽ ഈ ദൂരം ഡി ബൈ ടു ആയതുകൊണ്ട് കൊസൈൻ ലോ അപ്ലൈ ചെയ്താൽ ആർ സ്ക്വയർ ഇസ് ഈക്വൽ ടു ഡി ബൈ ടു സ്ക്വയർ പ്ലസ് ആർ സ്ക്വയർ മൈനസ് ടു ഡി ബൈ ടു ആർ കോസ് തീറ്റ. ഇതിനെ ഇങ്ങനെ എഴുതി, ഇതിനെ ആർ പുറത്തെടുത്തു, വൺ പ്ലസ് ഈ എൻ്റയർ ക്വാണ്ടിറ്റി റേസ്ഡ് ടു ഹാഫ് ബൈനോമിയൽ എക്സ്പാൻഷൻ എഴുതി. ഞാനിവിടെ ഇതിൻ്റെ ലീനിയർ ടൈം പോലും ഒഴിവാക്കുകയാണ്, സെക്കൻഡ് ഓർഡർ ടൈം അല്ല, ലീനിയർ ടൈം പോലും ഒഴിവാക്കുകയാണ്. ലീനിയർ ടൈം ഉൾപ്പെടെ ഒഴിവാക്കിയാൽ ആർ അപ്രോക്സിമേറ്റ്ലി ഫസ്റ്റ് ടൈം മാത്രം റിട്ടേൺ ചെയ്തു, വണ്ണ് മാത്രം റിട്ടേൺ ചെയ്തു എങ്കിൽ ആർ അപ്രോക്സിമേറ്റ്ലി ആർ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ലീനിയർ ടൈം ഉൾപ്പെടെ ഒഴിവാക്കിയതെന്ന് ചോദിച്ചാൽ, എനിക്കിനി ഇന്റഗ്രേഷൻ ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒരു ഡി ഇവിടെ വരും. ഈ ഇന്റഗ്രൻ്റ് അങ്ങനെ കോൺസ്റ്റന്റ് ആക്കി എടുത്താലും ഇന്റഗ്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ഡി വരും. അപ്പോൾ പിന്നെ നമ്മൾ ഇതിനകത്തെ ഫസ്റ്റ് ഓർഡർ ഡി ടൈമും കൂടെ റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഡി സ്ക്വയർ ഡിപ്പെൻഡൻസ് വരും. ഡി വളരെ ചെറുതായതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഓർഡർ ഡിപ്പെൻഡൻസ് വരെ മാത്രം നിർത്തിയാൽ മതിയാവും. അപ്പോൾ ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ ഓൾറെഡി അവിടെ ഒരു ഡി വരും എന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ ഇതിനകത്തുള്ള ഈ ഡി ഡിപ്പെൻഡ് ലീനിയർ ടൈം വരെ നമ്മൾ നെഗ്ലക്ട് ചെയ്യുകയാണ്. സോ ആർ അപ്രോക്സിമേറ്റ്ലി ഡിസ്റ്റൻസ് ഫ്രം ദി സെൻറ്റർ എന്ന് എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഈ ഡൈപ്പോളിൻ്റെ ലെങ്ത് നിങ്ങളുടെ ഈ ആറിനെ അപേക്ഷിച്ച് വളരെ ചെറുതാണെങ്കിൽ ഇറ്റ് ഈസ് സഫിഷ്യൻറ്റ് ദാറ്റ് യു ക്യാൻ റീപ്ലേസ് ദിസ് റണ്ണിംഗ് ലെറ്റർ ആർ വിത്ത് സ്മോൾ ആർ. അപ്പോൾ നമ്മൾ ആ ഇന്റഗ്രൻ്റിൻ്റെ ഉള്ളിലെ ഈ റണ്ണിംഗ് ലെറ്റർ ആറിനെ സ്മോൾ ലെറ്റർ ആർ വെച്ച് റീപ്ലേസ് ചെയ്യും. അങ്ങനെ റീപ്ലേസ് ചെയ്തുള്ള അഡ്വാൻറ്റേജ് എന്താണ്? ചുമ്മാ ഇന്റഗ്രേഷൻ ഒന്നും ചെയ്യേണ്ട, കാരണം ഇതെല്ലാം ഇപ്പോൾ കോൺസ്റ്റന്റ് ആയി. ഈ എല്ലാ സാധനങ്ങളും കോൺസ്റ്റന്റ് ആണ്. ഇത് സെൻറ്റർ എന്നുള്ള ദൂരമാണ്, ഒമേഗ കോൺസ്റ്റന്റ്, യു സീറോ കോൺസ്റ്റന്റ്, ഇതെല്ലാം കോൺസ്റ്റന്റ് ആണ്. ഇതെല്ലാം പുറത്തേക്ക് എടുക്കാം, ബാക്കി ഇന്റഗ്രൽ ഡി സെഡ് മാത്രം ചെയ്താൽ മതി. ഇന്റഗ്രൽ ഡി സെഡ് ചെയ്യുമ്പോൾ ഒരു ഡി വരും, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഡിഗ്രി ടേം ആയി, ഡിയിലുള്ള ഫസ്റ്റ് ഡിഗ്രി ടേം ആയി. ഇതിലും കൂടെ ആറിലും കൂടെ നമ്മൾ ആ ഡിയുടെ ടേം ഒക്കെ റിട്ടേൺ ചെയ്താൽ അത് ഡി സ്ക്വയർ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്ത്. അപ്പോൾ നമുക്ക് ഡി വളരെ ചെറുതായതുകൊണ്ട് ഫസ്റ്റ് ഓർഡർ ടേം മാത്രം മതി. ഈ ഡി ക്യൂ സീറോയും കൂടെ ചേർന്ന് ക്യൂ സീറോ ഡി എന്ന് പറയുന്നത് പി സീറോ തരും, ഒമേഗ ബൈ ഫോർ പൈ ആർ. ഇതാണ് എ ഓഫ് ആർ. ഇത് പക്ഷേ കാർട്ടീഷ്യൻ സെറ്റ് ക്യാപ്പാണ്, കാർട്ടീഷ്യൻ യൂണിറ്റ് വെക്റ്റർ ആണ്. ഇതിനെ എങ്ങനെ നമുക്ക് ഈ ആർ ക്യാപ്പിലെ തീറ്റ ക്യാപ്പിലേക്ക് മാറ്റാം?
നോക്കൂ, ആർ ക്യാപ് ഇങ്ങോട്ട്, ആറിന്റെ ഇൻക്രീസിംഗ് ഡയറക്ഷൻ, തീറ്റ ക്യാപ് ഇങ്ങോട്ട്, തീറ്റയുടെ ഇൻക്രീസിംഗ് ഡയറക്ഷൻ, സെഡ് ക്യാപ്പ് സെഡ് ആക്സിസിന്റെ ഡയറക്ഷൻ. ഈ തീറ്റ ക്യാപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് എടുത്താൽ മൈനസ് തീറ്റ ക്യാപ്പ് കിട്ടും. ആർ ക്യാപ്പിന്റെ കോസ് കമ്പോണന്റ് സെഡിന്റെ ഡയറക്ഷനിൽ, മൈനസ് തീറ്റ ക്യാപ്പിന്റെ സൈൻ കമ്പോണന്റ് സെഡിന്റെ ഡയറക്ഷനിൽ. സോ സെഡ് ക്യാപ്പിന് എനിക്ക് ആർ ക്യാപ് കോസ് തീറ്റ മൈനസ് തീറ്റ ക്യാപ് സൈൻ തീറ്റ എന്ന് എഴുതാം. ഇതാണ് യൂണിറ്റ് വെക്ടറിന്റെ കൺവേർഷൻ. ഓക്കെ, സോ നമ്മൾ തൊട്ടു മുന്നത്തെ ഇക്വേഷനിൽ ഈ സെഡ് ക്യാപ്പിന് പകരം എന്ത് എഴുതുകയാണ്? കോസ് തീറ്റ ആർ ക്യാപ് മൈനസ് സൈൻ തീറ്റ തീറ്റ ക്യാപ്. അപ്പോൾ എ ഐ എ ഇൻ ടേംസ് ഓഫ് ആർ തീറ്റ ടി, കംപ്ലീറ്റ്ലി ആറും തീറ്റ മാത്രമേ ഉള്ളൂ. ഇനി ഇലക്ട്രിക് ഫീൽഡ് കാണുക, മൈനസ് ഡെൽ വി മൈനസ് ഡോ എ ബൈ ഡോട്ടി. അതിന് ഞാൻ ആദ്യം ഗ്രേഡിയന്റ് എടുക്കാൻ അറിയണം. എന്റെ വി ഇപ്പൊ തന്നിരിക്കുന്ന എല്ലാം സ്പെറിക്കൽ പോളാർ കോർഡിനേറ്റില്ല, ആറ് തീറ്റയൊക്കെയാണ്. ഇപ്പൊ ഗ്രേഡിയന്റ് ഇൻ ജനറൽ കർവി ലീനിയർ കോർഡിനേറ്റ്സ്, ഇറ്റ് ഈസ് യു വൺ ക്യാപ് ബൈ എച്ച് വൺ ഡോ വി ബൈ ഡോ യു വൺ, പ്ലസ് യു ടു ക്യാപ് ബൈ എച്ച് ടു ഡോ വി ബൈ ഡോ യു ടു, പ്ലസ് യു ത്രീ ക്യാപ് ബൈ എച്ച് ത്രീ ഡോ വി ബൈ ഡോ യു ത്രീ. യു വൺ യു ടു യു ത്രീ ആണ് ജനറൽ കോർഡിനേറ്റ്സ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് സ്പെറിക്കൽ പോളാർ ആണ്. യു വൺ എന്ന് പറയുന്ന ആർ ആണ്, അപ്പൊ യു വൺ ക്യാപ് ആർ ക്യാപ്. എച്ച് വൺ എന്ന് പറയുന്നത് ആർ ഒരു ലെങ്ത് ആയതുകൊണ്ട് അതിന്റെ സ്കെയിൽ ഫാക്ടർ വന്ന് തന്നെയാണ്. യു ടു എന്ന് പറയുന്നത് തീറ്റയാണ്, അപ്പൊ യു ടു ക്യാപ് തീറ്റ ക്യാപ് ആണ്. എച്ച് ടു ഈ തീറ്റ വേരി ചെയ്യുന്നത് ആർ എന്നുള്ള റേഡിയസിലാണ്, സോ സ്കെയിൽ ഫാക്ടർ ആർ. യു ത്രീ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഫൈവ് ക്യാപ്പ്. ഫൈവ് ക്യാപ്പ് എന്ന് പറയുന്നത് എക്സ് വൈ പ്ലെയിനത്തെ ആംഗിൾ ആണ്, അതായത് ഇതിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള പ്ലെയിനത്തെ ആംഗിൾ ആണ്. അതിന്റെ സ്കെയിൽ ഫാക്ടർ ആർ സൈൻ തീറ്റ, കാരണം ഈ ഒരു ഡിസ്റ്റൻസ് റേഡിയസ് ഈ ഒരു ലെങ്ത് ആർ ഇതാണ്, ആർ സൈൻ തീറ്റയിലാണ് ആ എക്സ് വൈ പ്ലെയിനത്തെ ആംഗിളിന്റെ വേരിയേഷൻ. സോ സ്കെയിൽ ഫാക്ടർ ആർ സൈൻ തീറ്റ. ഇനി നമ്മൾ ഡെൽ വി എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർ ക്യാപ് എച്ച് വൺ വൺ ആണ് ഡോ വി ബൈ ഡോ ആർ, പ്ലസ് തീറ്റ ക്യാപ് ബൈ എച്ച് ടു ആർ ആണ് ഡോ വി ബൈ ഡോ തീറ്റ, ഫൈവ് ക്യാപ് ബൈ ആർ സൈൻ തീറ്റ ഡോ വി ബൈ ഡോ ഫൈ. പക്ഷെ ഇവിടുത്തെ വി നോക്കൂ നിങ്ങൾ, വി നമുക്ക് കിട്ടിയ എക്സ്പ്രഷൻ നോക്കിയാൽ ഇതിനകത്ത് തീറ്റയും ആറും മാത്രമേ ഉള്ളൂ, ദർ ഈസ് നോ ഫൈ. അതുകൊണ്ട് തന്നെ ഈ ഡോ വി ബൈ ഡോ ഫൈ എന്നുള്ള ടൈം അങ്ങ് പോകും, ബാക്കി ആദ്യത്തെ രണ്ട് ടൈം മാത്രം മതി. വി ഈസ് ഇൻഡിപെൻഡന്റ് ഓഫ് ഫൈ. വിയുടെ വാല്യൂ എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, നമുക്ക് നേരത്തെ കിട്ടിയ ഇക്വേഷൻ ഒന്ന് വിയുടെ വാല്യൂ എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, എന്നിട്ട് ഡെറിവേറ്റീവ് എടുക്കുക. വിത്ത് റെസ്പെക്ട് ടു ആർ ആണ് ഡെറിവേറ്റീവ് എടുക്കണം. രണ്ടിടത്ത് ആറ് വരുന്നുണ്ട്, ഒന്ന് കോസ് തീറ്റയുടെ അടിയിൽ ആറ് വരുന്നുണ്ട്, പിന്നെ ഈ സൈനിന്റെ ബ്രാക്കറ്റിൽ ആറ് വരുന്നുണ്ട്. അപ്പൊ രണ്ട് ടൈം വരും ഡെറിവേറ്റീവ് എടുക്കുന്ന സമയത്ത്. രണ്ടാമത് തീറ്റയ്ക്ക് അനുസരിച്ച് ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ കോസ് തീറ്റ ഒരിടത്തേ വരുന്നുള്ളൂ, ഒരു ടൈം വരും. അങ്ങനെ മൂന്ന് ടൈം കിട്ടി. ഇനി ഡോ എ ബൈ ഡോ ടി, ആ വെക്ടർ പൊട്ടൻഷ്യലിനെ വെറുതെ ടൈം ഡെറിവേറ്റീവ് എടുത്താൽ മതി. ഇതാ വെക്ടർ പൊട്ടൻഷ്യലിന്റെ ഇക്വേഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ടൈം ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ ടൈം ഡെറിവേറ്റീവ് വരുന്നത്, സൈനിന്റെ ബ്രാക്കറ്റിൽ, അത് കോസ് ആകും. പിന്നെ ടിയുടെ ഫംഗ്ഷൻ ഓഫ് എ ഫംഗ്ഷൻ ചെയ്യുമ്പോൾ ഒരു ഒമേഗ പുറത്ത് വരും, അപ്പൊ ഇത് ഒമേഗ എന്നുള്ള ഒമേഗ സ്ക്വയർ ആവും. ഇപ്പൊ ഡോ എ ബൈ ഡോട്ടി കിട്ടി, ഡെൽ വി കിട്ടി. എന്താ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത്? ആ ഡോ എ ബൈ ഡോട്ടി ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് എഴുതാം കേട്ടോ, ആർ ക്യാപ് തന്നെ ഇങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് എഴുതാം. ഈ മ്യൂ സീറോ ഉണ്ടല്ലോ, മ്യൂ സീറോയ്ക്ക് പകരം ഞാൻ എപ്സിലോൺ ഡിനോമിനേറ്ററിൽ എപ്സിലോൺ സീറോ സി സ്ക്വയർ എന്ന് എഴുതി. ഡിനോമിനേറ്ററിൽ എപ്സിലോൺ സീറോ സി സ്ക്വയർ എന്ന് എഴുതി. സി സ്ക്വയർ എന്ന് പറഞ്ഞാൽ വൺ ബൈ മ്യൂ സീറോ എപ്സിലോൺ സീറോ ആണ്. എപ്സിലോൺ സീറോ വെട്ടിപ്പോവും, മ്യൂ സീറോ തിരിഞ്ഞു മുകളിൽ പോയാൽ ഇത് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കോസ് തീറ്റ ബൈ ആർ എന്നുള്ളത് വേറെ ആയിട്ട് എഴുതി. അപ്പൊ ഈ ടൈം തന്നെയാണ് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതി. റീഅറേഞ്ച് ചെയ്ത് എഴുതിയതിന് എന്താ കാരണമുണ്ട്? എനിക്ക് ഇലക്ട്രിക് ഫീൽഡ് എഴുതാൻ നേരം എന്താണ് എക്സ്പ്രഷൻ? മൈനസ് ഡെൽ വി മൈനസ് ഡോ എ ബൈ ഡോട്ടി, അതായത് ഇതും ഇതും കൂടെ ആഡ് ചെയ്യുക, ഒരു നെഗറ്റീവ് സൈൻ ഇടുക. ഇതും ഇതും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് ആയി. ഇതും ഇതും ആഡ് ചെയ്യുമ്പോൾ നോക്കുക, ഈ ഒരു ടൈം ഉണ്ടല്ലോ ആർ ക്യാപ്പിന്റെ ഈ ഒരു ടൈം, ഇതും ഈ ആദ്യത്തെ ടൈമും സെയിം ആണ്. ഈ മൈനസ് കൂടെ ചേർന്ന് പ്ലസ് ആവുന്നുണ്ട്. ഇതൊരു പോസിറ്റീവ് ടൈം, ഇതൊരു നെഗറ്റീവ് ടൈം, ഇത് രണ്ടും ക്യാൻസൽ ചെയ്തു. ഓക്കെ, ഈ ടൈമിൽ വൺ ബൈ ആർ സ്ക്വയർ ഉണ്ട്, ഈ ടൈമിൽ വൺ ബൈ ആർ സ്ക്വയർ ഉണ്ട്. ഞാൻ പറഞ്ഞു വി ആർ നോട്ട് ഇൻട്രസ്റ്റഡ് ഇൻ ദ ടേംസ് ലൈക്ക് വൺ ബൈ ആർ സ്ക്വയർ, വി ആർ ഇൻട്രസ്റ്റഡ് ഓൺലി ഇൻ വൺ ബൈ ആർ ടൈംസ്. അപ്പൊ ഇലക്ട്രിക് ഫീൽഡിൽ വൺ ബൈ ആർ സ്ക്വയർ നിർത്തേണ്ട കാര്യമില്ല. ഈ ടൈമും നെഗ്ലക്ട് ചെയ്യാം, ഈ ടൈമും നെഗ്ലക്ട് ചെയ്യാം. ഈ ടൈമും ഈ ടൈമും വെട്ടിപ്പോയി, പിന്നെ ഉള്ളത് ഒരേ ഒരു ടൈമാണിത്. ഓക്കെ, ഈ രണ്ടാമത്തെ ടൈം അത് തീറ്റ ക്യാപ്പിലെ ടൈമാണ്. ഈ തീറ്റ ക്യാപ്പ് ഞാൻ ഇവിടെ എഴുതാൻ പറ്റുന്നുണ്ട്, തീറ്റ ക്യാപ്പിലെ. അപ്പോൾ ഈ ഈക്വൽ ടു മൈനസ് ഡെൽ വി മൈനസ് ഡോ എ ബൈ ഡോട്ടി ആണ്. ഇപ്പോൾ ഒരു മൈനസ് സൈൻ ഉൾപ്പെടെ ഈ ലാസ്റ്റ് ടൈമാണ് ഇലക്ട്രിക് ഫീൽഡ്. മൈനസ് മ്യൂ സീറോ പി സീറോ ഒമേഗ സ്ക്വയർ, മ്യൂ സീറോ പി സീറോ ഒമേഗ സ്ക്വയർ ബൈ ഫോർ പൈ സൈൻ തീറ്റ ബൈ ആർ കോസ് ഒമേഗ ടി മൈനസ് ആർ ബൈ സി തീറ്റ. ദിസ് ഈസ് ദ ഓൺലി ടേം വിച്ച് ഹാസ് വൺ ബൈ ആർ ഡിപ്പെൻഡൻസ്. വേറെ ടൈമുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ നെഗ്ലക്ട് ചെയ്തു. ഇനി മാഗ്നറ്റിക് ഫീൽഡ് ആണ് ഡെൽ ക്രോസ് എ. കേൾ എങ്ങനെയാണ്? വൺ ബൈ എച്ച് വൺ എച്ച് ടു എച്ച് ത്രീ. കേളിന്റെ ജനറൽ എക്സ്പ്രഷൻ ആണ് ഞാൻ ഈ പറയുന്നത്. കേൾ
കേളിൻ്റെ ജനറൽ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വര വരച്ച് വൺ ബൈ എച്ച് വൺ എച്ച് ടു എച്ച് ത്രീ സ്കെയിൽ ഫാക്ടേഴ്സ്. സ്പെറിക്കൽ പോളാർ ആകുമ്പോൾ അത് മൂന്നുകൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ വൺ ബൈ ആർ സ്ക്വയർ സൈൻ തീറ്റ വരും. പിന്നെ ഇവിടെ എന്താ ഉള്ളത്? എച്ച് വൺ യു വൺ ക്യാപ്, എച്ച് ടു യു ടു ക്യാപ്, എച്ച് ത്രീ യു ത്രീ ക്യാപ്. ഡോ ബൈ ഡോ യു വൺ, ഡോ ബൈ ഡോ യു ടു, ഡോ ബൈ ഡോ യു ത്രീ. എച്ച് വൺ എ വൺ, എച്ച് ടു എ ടു, എച്ച് ത്രീ എ ത്രീ. ഇതാണ് കേളിൻ്റെ ഇക്വേഷൻ. എച്ച് വൺ എച്ച് ടു എച്ച് ത്രീ ഇവിടെ വൺ ബൈ ആർ സ്ക്വയർ സൈൻ തീറ്റ വരും. ആർ ക്യാപ്, എച്ച് ടു എന്നുള്ളത് ആർ, യു ടു ക്യാപ് എന്നുള്ളത് തീറ്റ ക്യാപ്, എച്ച് ത്രീ എന്നുള്ളത് ആർ സൈൻ തീറ്റ, യു ത്രീ ക്യാപ് എന്നുള്ളത് ഫൈവ് ക്യാപ്. ഡോ ബൈ ഡോ ആർ, ഡോ ബൈ ഡോ തീറ്റ, ഡോ ബൈ ഡോ ഫൈ. എ ആർ എ വൺ എന്നുള്ളത് എ ആർ, എച്ച് ടു എ ടു എന്നുള്ളത് ആർ എ തീറ്റ, എച്ച് ത്രീ എ ത്രീ എന്നുള്ളത് ആർ സൈൻ തീറ്റ എ ഫൈ. ഇവിടെ എ ഫൈ സീറോ ആണ്, ഈ എ ഫൈ സീറോ ആണ്. അതുപോലെ ഡോ ബൈ ഡോ ഫൈ ഓഫ് എ ആർ എടുത്താലും ഡോ ബൈ ഡോ ഫൈ ഓഫ് ഈ ആർ എ തീറ്റ എടുത്താലും സീറോ ആണ്. കാരണം ഇതിനകത്തൊന്നിനകത്തും ഫൈ ഡിപ്പെൻഡൻസ് ഇല്ല. അതുകൊണ്ട് പിന്നെ പോയിട്ട് ആകെ കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് ഈ ടൈം ആയിരിക്കും. ഇതിലെ ആർ സൈൻ തീറ്റ വെട്ടിപ്പോയി കഴിഞ്ഞാൽ ബാക്കി വൺ ബൈ ആർ ഇൻറ്റു ഡോ ബൈ ഡോ ആർ ഓഫ് ആർ എ തീറ്റ മൈനസ് ഡോ എ ആർ ബൈ ഡോ തീറ്റ ആൻഡ് ഫൈ ക്യാപ്. ഇത് ഫൈ ക്യാപ്പിലെ ഈ ഒരു കമ്പത്ത് മാത്രമേ നിൽക്കുകയുള്ളൂ. ആദ്യത്തെ രണ്ട് എടുക്കുന്നതും സീറോ ആയിപ്പോ, മൂന്നാമത്തെ റോ എടുക്കുന്നത് മാത്രമാണ് നോൺ സീറോ കിട്ടുക. സോ ദിസ് ഈസ് ഡെൽ ക്രോസ് എ. നമ്മുടെ വാല്യൂസ് ഒക്കെ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. വൺ ബൈ ആർ ഇൻറ്റു ഡോ ബൈ ഡോ ആർ ഓഫ് ആർ ഇൻറ്റു എ തീറ്റ ഓക്കെ മൈനസ് ഡോ ബൈ ഡോ തീറ്റ ഓഫ് എ ആർ. ഇത് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇവിടുത്തെ ഒരാറും ഒരാറും വെട്ടിപ്പോയി വിത്ത് റെസ്പെക്ട് ടു ആറ് ഡെറിവേറ്റീവ് എടുക്കുക. ഓക്കെ ഈ ടേംസ് ചെയ്തു കഴിഞ്ഞാൽ ഫൈനൽ എക്സ്പ്രഷൻ, എഗെയിൻ യു നെഗ്ലക്ട് ദ ടേംസ് ഓഫ് ഓർഡർ വൺ ബൈ ആർ സ്ക്വയർ. വൺ ബൈ ആർ സ്ക്വയർ ഉള്ള ടൈമൊക്കെ നെഗ്ലക്ട് ചെയ്യും. ബാക്കി നിങ്ങൾക്ക് കിട്ടുക ഇങ്ങനെയായിരിക്കും: മൈനസ് മ്യൂ സീറോ പി സീറോ ഒമേഗ സ്ക്വയർ ബൈ ഫോർ പൈ സി സൈൻ തീറ്റ ബൈ ആർ കോസ് ഒമേഗ ടി മൈനസ് ആർ ബൈ സി. ഓക്കെ കാരണം ഇവിടെ ഈ ആറ് വെട്ടിപ്പോയാലും ഈ സൈനിനകത്ത് ഒരു ആറ് കിടപ്പുണ്ട്, അതാണ് ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. സൈനിൻ്റെ ഡെറിവേറ്റീവ് കോസ് ആകും, ഈ ആറിൻ്റെ ബാക്കി ഫംഗ്ഷൻ ഓഫ് എ ഫംഗ്ഷൻ മൈനസ് ഒമേഗ ബൈ സി വരും. അങ്ങനെയാണ് ഇത് ഒമേഗ സ്ക്വയർ ആയത്, അടിയിലൊരു സി വന്നു, ഒരു മൈനസും വന്നു. ഓക്കെ ആർ സ്ക്വയർ ടൈം നെഗ്ലക്ട് ചെയ്താൽ ഈ ആദ്യത്തെ ടൈം മാത്രം റിട്ടേൺ ചെയ്താൽ മതി. മൈനസ് മ്യൂ സീറോ പി സീറോ ഒമേഗ സ്ക്വയർ ബൈ ഫോർ പൈ സി സൈൻ തീറ്റ ബൈ ആർ കോസ് ഒമേഗ ടി മൈനസ് ആർ ബൈ സി ഫൈ ക്യാപ്. അപ്പോൾ എനിക്ക് മാഗ്നറ്റിക് ഫീൽഡും കിട്ടി, ഇലക്ട്രിക് ഫീൽഡും കിട്ടി. ഞാൻ അതൊന്നും ഇവിടേക്ക് എടുത്ത് എഴുതുകയാണ്. ദിസ് ഈസ് ഇലക്ട്രിക് ഫീൽഡ്, ദിസ് ഈസ് മാഗ്നറ്റിക് ഫീൽഡ്. വൺ ഈസ് അലോങ് തീറ്റ ക്യാപ്, ദ അതർ വൺ ഈസ് അലോങ് ഫൈ ക്യാപ്. ദാറ്റ് ഈസ് ഇലക്ട്രിക് ഫീൽഡ് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ് ആർ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആൻഡ് വി ആർ കൺസിഡറിങ് ദ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് പ്രൊപ്പഗേറ്റ് ഇൻ ദി ആർ ഡയറക്ഷൻ. ആർ ഡയറക്ഷനിൽ പോകുന്ന വേവ് ആണ് ഞാൻ സംസാരിക്കുന്നത്. ആൻഡ് ഐ ഗോട്ട് ഇലക്ട്രിക് ഫീൽഡ് ഇൻ ദ ഡയറക്ഷൻ ഓഫ് മൈനസ് തീറ്റ ക്യാപ്. മൈനസ് തീറ്റ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും. And magnetic field in the direction of minus phi cap. Okay. So minus phi cap എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ outward. So I can denote it as outward എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നു കേട്ടോ, pointing out. അപ്പോൾ എൻ്റെ propagation direction ഇങ്ങോട്ട്, electric field മുകളിലേക്ക്, magnetic field outward. So ഇത് ഒരു electromagnetic wave-ന്റെ പ്രൊപ്പഗേഷൻ ഡയറക്ഷനും ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും നമ്മളെ റിലേഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. ദേ ആർ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആൻഡ് ദിസ് വേവ് ഈസ് എ ട്രാൻസ്വേഴ്സ് വേവ്. മോർ ദാൻ ദാറ്റ് ദ ആംപ്ലിറ്റ്യൂഡ്സ്, ഇലക്ട്രിക് ഫീൽഡിന്റെ ആംപ്ലിറ്റ്യൂഡ് ആണ് ആദ്യത്തെ ടൈം മൈനസ് മ്യൂ സീറോ പി സീറോ ഒമേഗ സ്ക്വയർ ബൈ ഫോർ പൈ സൈൻ തീറ്റ ബൈ ആർ. മാഗ്നറ്റിക് ഫീൽഡിന്റെ ആംപ്ലിറ്റ്യൂഡ് മൈനസ് മ്യൂ സീറോ പി സീറോ ഒമേഗ സ്ക്വയർ ബൈ ഫോർ പൈ സി സൈൻ തീറ്റ ബൈ ആർ. ഇതിന്റെ റേഷ്യോ എടുത്താൽ, മൈനസ് എടുക്കണം എന്നില്ല, മാഗ്നിറ്റ്യൂഡ് മാത്രം എടുത്താൽ, ഇതിന്റെ റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് സി. പി സീറോ ബൈ ബി സീറോ എന്ന് പറയുന്നത് സി ആണ്. സോ ദാറ്റ് ഓൾസോ ഇസ് എ കണ്ടീഷൻ ഫോർ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്. ഇലക്ട്രിക് ഫീൽഡിന്റെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ആംപ്ലിറ്റ്യൂഡ് തമ്മിലുള്ള റേഷ്യോ സി ആണ്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ദ ആംപ്ലിറ്റ്യൂഡ് ആസ് എ വൺ ബൈ ആർ ഡിപ്പെൻഡൻസ്. സോ ആംപ്ലിറ്റ്യൂഡ് ഈസ് നോട്ട് എ കോൺസ്റ്റന്റ്. ആംപ്ലിറ്റ്യൂഡിന് വൺ ബൈ ആർ ഡിപ്പെൻഡൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് എ സ്ഫെറിക്കൽ വേവ്. ദാറ്റ് ഈസ് എ സ്ഫെറിക്കൽ വേവ്. ഫോർ പ്ലെയിൻ വേവ്സ് ആംപ്ലിറ്റ്യൂഡ് ഇസ് കോൺസ്റ്റന്റ്. ഫോർ സ്ഫെറിക്കൽ വേവ് ആംപ്ലിറ്റ്യൂഡ് പ്രൊപ്പോർഷണൽ ടു വൺ ബൈ ആർ. For cylindrical wave, amplitude is proportional to 1 by root r. Okay. So here, you can say that this is a spherical wave. But
But if you are considering very large distance, r വളരെ വലുതാണെങ്കിൽ r വളരെ വലുതാണെങ്കിൽ ആ സർഫസിലെ ചെറിയൊരു പോർഷൻ എടുത്താൽ ദാറ്റ് യു ക്യാൻ ട്രീറ്റ് ഇറ്റ് ആസ് പ്ലെയിൻ അല്ലേ. നിങ്ങൾ ഒരു കുറേ സർക്കിൾസ് കൺസിഡർ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഒരു സർക്കിള് വളരെ ചെറുത് വേറൊരെണ്ണം കുറച്ചും കൂടെ വലുതാണെന്ന് വിചാരിക്കും. അപ്പോൾ മൂന്ന് സർക്കിളുകൾ കൺസിഡർ ചെയ്യുന്നു. ആദ്യത്തെ സർക്കിളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടത്തെ കർവേച്ചർ കുറച്ച് കൂടുതലുണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ അതേ ഡിസ്റ്റൻസ് എടുത്തു കഴിഞ്ഞാൽ കർവേച്ചർ കുറച്ചുകൂടെ കുറഞ്ഞു, അതേ ഡിസ്റ്റൻസ് ഇവിടെ എടുത്തു കഴിയുമ്പോൾ കർവേച്ചർ പിന്നെയും കുറഞ്ഞു. അപ്പോൾ റേഡിയസ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ വളരെ ചെറിയൊരു സെഗ്മെന്റ് എടുത്താൽ യു ക്യാൻ കൺസിഡർ ഇറ്റ് ആസ് ഓൾമോസ്റ്റ് പ്ലെയിൻ. അപ്പോൾ ഫോർ വെരി ലാർജ് ഡിസ്റ്റൻസസ് ഫ്രം സോഴ്സ് വി ക്യാൻ ട്രീറ്റ് ദം ആസ് പ്ലെയിൻ വേവ്സ്. ഇത് ആക്ച്വലി സ്ഫറിക്കൽ വേവിന്റെ ഇക്വേഷൻ ആണ്, പക്ഷെ വെരി ലാർജ് ഡിസ്റ്റൻസസ് വി ക്യാൻ ട്രീറ്റ് ഇറ്റ് ആസ് പ്ലെയിൻ വേവ്സ്. നൗ വാട്ട് ഈസ് പോയിന്റിംഗ് വെക്റ്റർ? നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ എയിം അച്ചീവ് ചെയ്തു, വി ഗോട്ട് ഇലക്ട്രിക് ഫീൽഡ് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ് വിച്ച് വേരി ലൈക്ക് 1/r. ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് ഈസ് ഫൈൻഡിങ് ഇ ക്രോസ് ബി ബൈ മ്യൂ സീറോ. ജസ്റ്റ് ക്രോസ് പ്രോഡക്റ്റ് എടുക്കുക, തീറ്റ ക്യാപ് ക്രോസ് ഫൈ ക്യാപ് ആണ്, സോ യു വിൽ ഗെറ്റ് ആർ ക്യാപ്. അപ്പോൾ പോയിന്റിംഗ് വെക്റ്റർ എനർജി ഫ്ലോ ഔട്ട് ചെയ്യുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത് ആർ ക്യാപിന്റെ ഡയറക്ഷനിലാണ്. ഇന്റൻസിറ്റി എന്ന് പറയുന്നത് പോയിന്റിംഗ് വെക്ടറിന്റെ ആവറേജ് വാല്യൂ ആണ്. ആവറേജ് എടുത്തു കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ്, ഇതിനകത്ത് ആകെ ടൈമിനനുസരിച്ച് വരുന്ന സാധനം കോസ് സ്ക്വയർ ഒമേഗ ടി മൈനസ് ആർ ബൈ സി ആണ്. കോസ് സ്ക്വയറിന്റെ ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് 1/2 ആണ്. ഓക്കെ, കോസ് സ്ക്വയർ തീറ്റ ആയാലും സൈൻ സ്ക്വയർ തീറ്റ ആയാലും ഒരു സൈക്കിളിലെ ആവറേജ് വാല്യൂ 1/2 ആണ്. അപ്പോൾ ഒരു 1/2 വരും, 16/32 ആവും. മ്യൂ സീറോ പി സീറോ സ്ക്വയർ ഒമേഗ റെസ്റ്റ് 4/32 പൈ സ്ക്വയർ സി സൈൻ സ്ക്വയർ തീറ്റ ബൈ ആർ സ്ക്വയർ ആർ ക്യാപ്. ഇനി ആ ഇക്വേഷൻ ശ്രദ്ധിച്ചാൽ അറിയാം സൈൻ സ്ക്വയർ തീറ്റ ആണ് ഡിപ്പെൻഡൻസ്. തീറ്റ സീറോ ആയാലും തീറ്റ പൈ ആയാലും ഇത് സീറോ ആയി പോകും. അതിൻ്റെ അർത്ഥം ആ സെഡു ആയിട്ടുള്ള ആംഗിൾ ആണ് തീറ്റ. തീറ്റ സീറോ ആവുക എന്ന് പറഞ്ഞാൽ അപ്വേർഡ് ഡയറക്ഷൻ, തീറ്റ പൈ ആവുക എന്ന് പറഞ്ഞാൽ ഡൗൺവേർഡ് ഡയറക്ഷൻ. ഈ രണ്ട് ഡയറക്ഷനിലും റേഡിയേഷൻ എമിറ്റ് ചെയ്യുന്ന പവർ സീറോ ആയിരിക്കും. എന്നാൽ തീറ്റ പൈ ബൈ ടു ആവുന്ന സമയത്ത്, തീറ്റ പൈ ബൈ ടു ആവുന്ന സമയത്ത് ഇത് മാക്സിമം ആവും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഡയറക്ഷനിൽ ഇക്വറ്റോറിയൽ പ്ലെയിനിൽ മാക്സിമം, നേരെയുള്ള ഡയറക്ഷൻസിൽ സീറോ ആയി. സോ ഇറ്റ് ടേക്സ് ദ ഫോം ഓഫ് എ ഡോനറ്റ്. സോ ഇന്റൻസിറ്റി പ്രൊഫൈൽ ടേക്സ് ദ ഫോം ഓഫ് എ ഡോനറ്റ്. നൗ വി ക്യാൻ കാൽക്കുലേറ്റ് ദ ടോട്ടൽ പവർ റേഡിയേറ്റഡ് ആസ് സർഫസ് ഇന്റഗ്രൽ എസ് ഡോട്ട് ഡി എ. ഡി എ ഏരിയ എലമെന്റ് എങ്ങനെയാണ്? ഒരു സർഫസ് സ്പിയറിന്റെ സർഫസിലെ ഏരിയ എലമെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ടൊരു ഷേപ്പും പിന്നെ ഉള്ളിലേക്ക് ഇത് ഇൻ ടു ദ പ്ലെയിൻ ആണ്. എനിക്കത് ഇങ്ങനെ വരച്ച് കാണിക്കാനേ നിർവാഹമുള്ളൂ. ഈ ബ്ലാക്ക് ഷെയ്ഡ് കാണിച്ചിരിക്കുന്നതാണ് ഏരിയ എലമെന്റ്. അതിൽ ഈ റെഡ് താഴത്തേക്കുള്ള ലെങ്ത് ആർ ഡി തീറ്റയാണ്, കാരണം ഈ റേഡിയസ് ആറും ഈ ചെറിയ ആംഗിൾ ഡി തീറ്റ. താഴത്തേക്കുള്ളത് ആർ ഡി തീറ്റ. ഉള്ളിലേക്കുള്ള ചെറിയ ആർക്ക് ലെങ്ത് എന്ന് പറയുന്നത് ആർ സൈൻ തീറ്റ ഡി ഫൈ ആയിരിക്കും, കാരണം ഈ കറങ്ങുന്ന ആംഗിൾ ഡി ഫൈ. എക്സ് വൈ പ്ലെയിനിലെ ഈ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ആംഗിൾ ആണ് ഡി ഫൈ. ആർ സൈൻ തീറ്റ ആണ് ഈ റേഡിയസ്, സോ ദാറ്റ് ലെങ്ത് ഈസ് ആർ സൈൻ തീറ്റ ഡി ഫൈ. അപ്പോൾ ഏരിയ എലമെന്റ് എന്ന് പറഞ്ഞാൽ ആർ ഡി തീറ്റ ഇൻറ്റു ആർ സൈൻ തീറ്റ ഡി ഫൈ. ഇറ്റ് ഈസ് നത്തിങ് ബട്ട് ആർ സ്ക്വയർ സൈൻ തീറ്റ ഡി തീറ്റ ഡി ഫൈ. അത് ഏത് ഡയറക്ഷനിലായിരിക്കും? ആർ ക്യാപ്. പക്ഷേ ഈ സൈൻ തീറ്റ ബൈ ആർ സ്ക്വയർ കഴിഞ്ഞ ഒരു ആർ ക്യാപ്പ് ഉണ്ടായിരുന്നു പോയിന്റ് വെക്ടറിന്റെ, അത് രണ്ടും ഡോട്ട് പ്രൊഡക്റ്റ് എടുത്താൽ വൺ ആവും. ബാക്കി ഇന്റഗ്രേഷൻ ചെയ്താൽ മതി, ഇതിലെ ആർ സ്ക്വയർ അങ്ങ് വെട്ടിപ്പോവും, ആർ സ്ക്വയർ അങ്ങ് വെട്ടിപ്പോവും. ബാക്കി സൈൻ സ്ക്വയർ തീറ്റ സൈൻ തീറ്റ ഡി തീറ്റ ഡി ഫൈ. ഇന്റഗ്രൽ ഡി ഫൈ ചെയ്യാം, സീറോ ടു ടു പൈ ഒരു ഫുൾ സർക്കിൾ ചെയ്യുമ്പോൾ ആംഗിൾ 2π ആയതുകൊണ്ട് അത് പുറത്ത് കിട്ടും. ബാക്കി ഇന്റഗ്രൽ സീറോ ടു പൈ സൈൻ സ്ക്വയർ തീറ്റനെ 1 കോസ് സ്ക്വയർ തീറ്റ എന്ന് എഴുതി സൈൻ തീറ്റ ഡി തീറ്റ. ഇനി യു ഈക്വൽ ടു കോസ് തീറ്റ എന്ന് കൊടുക്കുക. അപ്പോൾ ഡി യു എന്ത് വരും? മൈനസ് സൈൻ തീറ്റ ഡി തീറ്റ എന്ന് വരും. അപ്പോൾ സൈൻ തീറ്റ ഡി തീറ്റയ്ക്ക് വരെ മൈനസ് ഡി യു എന്ന് കൊടുക്കുക. ലിമിറ്റ് എന്ത് വരും? തീറ്റ സീറോ ആവുമ്പോൾ യു എന്ത് വരും? 1. തീറ്റ പൈ ആവുമ്പോൾ യു എന്ത് വരും? -1. അപ്പോൾ ലിമിറ്റ് എന്താവും? 1 to -1. ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. 1 ഇൻ്റഗ്രൽ യു മൈനസ് യു സ്ക്വയറിൻ്റെ ഇൻ്റഗ്രൽ യു ക്യൂബ് ബൈ 3. ഒരു മൈനസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലിമിറ്റ് തിരിച്ചിട്ടുണ്ട്. 1 to -1 എന്നുള്ളത് -1 to 1 ആക്കി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ആൻസർ മ്യൂ സീറോ പി സീറോ സ്ക്വയർ ഒമേഗ റേസ്റ്റ് 4/12 πc. ഇതാണ് ആവറേജ് പവർ റേഡിയേറ്റ്. ദിസ് ഈസ് ഇൻഡിപെൻഡന്റ് ഓഫ് ആർ. ഇനി നിങ്ങൾ ലിമിറ്റ് ആർ ടെൻസ് ടു ഇൻഫിനിറ്റി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ദിസ് എ ഫൈനൈറ്റ് വാല്യൂ. ആൻഡ് ദ ഇമ്പോർട്ടൻറ്റ് തിങ് ഈസ് ദിസ് പവർ ഈസ് പ്രൊപ്പോർഷണൽ ടു ഒമേഗ റേസ്റ്റ് 4, വെർ ഒമേഗ ഈസ് ദ ഫ്രീക്വൻസി. എന്താണ് ഇതിൻ്റെ മീനിങ്? കൺസിഡർ ദ സ്കാറ്ററിങ്.
സണ്ണിൽ നിന്നുള്ള ലൈറ്റ് വരുന്നു. ഇതാണ് സണ്ണിൽ നിന്നുള്ള ലൈറ്റ് വരുന്ന ഒരു ഡയറക്ഷൻ എന്ന് വിചാരിക്കുക. ഇങ്ങനെ വരുന്ന ലൈറ്റ്, ഇവിടെ ഒരു മോളിക്യൂള്, ഇവിടെ ഒരു മോളിക്യൂള് ഈ സൺലൈറ്റിനെ അബ്സോർബ് ചെയ്യുന്നു. ഈ മോളിക്യൂളിലെ ഇലക്ട്രോൺസ് ആ എനർജി കിട്ടി ഓസിലേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഈ വരുന്ന സൺലൈറ്റിലെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ആണ് ഈ ഇലക്ട്രോണിന് ഓസിലേറ്റ് ചെയ്യുന്നത്. സോ ആ ഇലക്ട്രോണിന്റെ ഡൈപോൾ ഓസിലേഷൻ, ആ ഇലക്ട്രോണിന്റെ ഓസിലേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഡയറക്ഷൻ, അതായത് പ്രൊപ്പഗേഷൻ ഡയറക്ഷന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഡയറക്ഷൻസിലായിരിക്കും ഓസിലേറ്റ് ചെയ്യുന്നത്. ഈ ഓസിലേഷൻ കാരണം അത് ഒരു റേഡിയേഷൻ എമിറ്റ് ചെയ്യും. അപ്പൊ സ്കാറ്ററിംഗ് എന്നുള്ള പ്രോസസ്സ് മോളിക്കുലാർ ലെവലിൽ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഇറ്റ് ഈസ് ആക്ച്വലി അൻ അബ്സോർപ്ഷൻ ആൻഡ് എമിഷൻ പ്രോസസ്. വരുന്ന റേഡിയേഷനെ അബ്സോർബ് ചെയ്യും, ഇലക്ട്രോൺസ് ഓസിലേറ്റ് ചെയ്യാൻ തുടങ്ങും. ആ ഓസിലേറ്റ് ചെയ്യുന്ന അതൊരു ഓസിലേറ്റിംഗ് ഡൈപോൾ പോലെ ബിഹേവ് ചെയ്യും. ദാറ്റ് ഓസിലേറ്റിംഗ് ഡൈപോൾ വിൽ എമിറ്റ് റേഡിയേഷൻ. അതാണ് തിരിച്ചു വരുന്നത്. അല്ലാതെ തട്ടിത്തെറിക്കുക എന്നല്ല, സ്കാറ്ററിംഗ് എന്ന് ഉദ്ദേശിക്കുന്ന മോളിക്കുലാർ ലെവലിൽ ഇറ്റ്സ് ആൻ അബ്സോർപ്ഷൻ എമിഷൻ പ്രോസസ്. അപ്പൊ ഈ ഒരു മോളിക്യൂൾ ഓസിലേറ്റിംഗ് ഡൈപോൾ പോലെ ബിഹേവ് ചെയ്ത് അത് ഓസിലേറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്ലെയിനിൽ അല്ലെങ്കിൽ ഇങ്ങനെ, എന്നിട്ട് ഇത് റേഡിയേഷൻ എമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓസിലേറ്റ് ചെയ്യുന്ന ഡയറക്ഷനിൽ റേഡിയേഷൻ ഉണ്ടാവില്ല, അതിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഡയറക്ഷനിൽ ഇത് മാത്രമാണ് ഇവിടുത്തെ വ്യൂവർ കാണുക. അതിൻ്റെ അർത്ഥം ഈ വ്യൂവറിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന ലൈറ്റ് എന്ന് പറയുന്നത് പോളറൈസ്ഡ് ആവും. ഇതാണ് ശരിക്കും പോളറൈസേഷൻ ബൈ സ്കാറ്ററിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഡൈപോള് എമിറ്റ് ചെയ്യുമ്പോൾ വരുന്ന ലൈറ്റ് വൈറ്റ് ലൈറ്റ് ആണെന്ന് കരുതുക. അതിൽ എല്ലാ ഫ്രീക്വൻസീസും ഉണ്ട്, എല്ലാ ഫ്രീക്വൻസിയിലും ഇത് ഡൈപോൾ ഓസിലേഷൻ നടക്കും, അത് എല്ലാ ഫ്രീക്വൻസി എമിറ്റ് ചെയ്യും. പക്ഷെ ഡോമിനേറ്റ് ചെയ്യുന്നത് ഏതിലുള്ള പവർ ആയിരിക്കും? ലോ, സോറി, ഹൈ ഫ്രീക്വൻസി. പവർ റേഡിയേറ്റഡ് ഈസ് പ്രൊപ്പോർഷണൽ ടു ഒമേഗ റൈസ് ടു 4. അപ്പോൾ ഒരുപാട് ഓസിലേഷൻ ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ പോലും പുറത്ത് വിടുന്ന പവറിൽ കൂടുതൽ പവറും ഹൈ ഫ്രീക്വൻസിയിലായിരിക്കും. ഹൈ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വിജിയോർ എന്നുള്ള റീജിയനിലെ ഹൈ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ബ്ലൂ ആണ്. സോ ബ്ലൂ കളറിലാണ് നമ്മൾ ആകാശം കാണുന്നത്. സോ സ്കൈയുടെ ബ്ലൂ കളറിൻ്റെ റീസൺ ഈ ഇക്വേഷൻ വെച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുക. ഓക്കെ, സോ ദാറ്റ് ഈസ് ബേസിക്കലി ഡൈപോൾ ഓസിലേഷൻ ഓഫ് മോളിക്യൂൾസ് ഇൻ ദി അറ്റ്മോസ്ഫിയർ ദാറ്റ് വിൽ എമിറ്റ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ആൻഡ് ഡോമിനൻ്റ് പാർട്ട് വിൽ ബി ദ ഹൈ ഫ്രീക്വൻസി റീജിയൻ. ഇനി നമ്മൾ സന്ധ്യാസമയങ്ങളിൽ അതിനെ ഓറഞ്ച് കളറിലൊക്കെയാണ് കാണുക, കാരണം സന്ധ്യാസമയങ്ങളിൽ സൺലൈറ്റിന് കൂടുതൽ ദൂരം ട്രാവൽ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്തേക്ക് എത്തുക. കാരണം ഡയറക്ട്ലി അബോവ് അല്ല സണ്ണ് നിൽക്കുന്നത്, സണ്ണ് ഒരു ഡിസ്റ്റൻസിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ ദൂരം ട്രാവൽ ചെയ്യുമ്പോൾ സ്കാറ്റർ ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഹൈ ഫ്രീക്വൻസി ഒക്കെ അങ്ങ് പോകും, ബാക്കിയുള്ള താഴത്തേക്ക് വരുന്നു കഴിഞ്ഞാൽ അതാണ് ഓറഞ്ച് റെഡ് കളറിൽ സണ്ണിനെ കാണാനുള്ള കാരണം. ഓക്കെ, താങ്ക് യു.